ഏതാണ്ട് 2 കിലോമീറ്റർ ടെസ്റ്റ് റൈഡ് നടത്തിയ ഒരു ചെറിയ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ക്ലാസിക് 350 യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ ഫുഡ് പാക്ക് കുറച്ച് പിന്നോട്ടായതുകൊണ്ട് അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത പോലെ എനിക്ക് തോന്നി. ഒരു എൻഫീൽഡ് എക്സ്പീരിയൻസ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. മറ്റ് സിറ്റിംഗ് പോസ്റ്റർ ആയാലും ലുക്ക് ആൻഡ് ഫീൽ ആയാലും ഒരു കമ്പ്യൂട്ടർ ബൈക്കിൻ്റെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. ഹാൻഡിൽ ബാർ അത്ര വൈഡ് അല്ലാത്തതുകൊണ്ട് സീറ്റിൻ്റെ സ്ട്രക്ചർ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഒരു അപ്രൈറ്റ് റൈഡിങ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നില്ല. ഒരു 150 cc അല്ലെങ്കിൽ 200 cc ബൈക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ബൈക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടി പെട്ടെന്ന് തന്നെ ആക്സിലേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഗിയറിൽ സാച്ചുറേറ്റ് ആവുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ക്ലാസിക് 350ക്കും ബുള്ളറ്റ് 350ക്കും മീറ്റിയോർ 350ക്കും ഈ ഒരു വണ്ടി ഒരിക്കലും ഒരു ഭീഷണിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.